ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുക. ഇപ്പോൾ പ്രീ മെട്രിക് സ്കോളർഷിപ്പിന് ഫ്രഷായി എങ്ങനെ അപ്ലിക്കേഷൻ ചെയ്യുക. ആദ്യം ഗൂഗിൾ തുറക്കുക. ഗൂഗിളിൽ പ്രീ മെട്രിക് സെർച്ച് ചെയ്യുക. അപ്പോൾ അതിങ്ങനെ വരും. ഇങ്ങനെ വന്നതിൽ സാധനം കാണും. അതിൽ ഫ്രഷ് 2018-19. ഇതിൽ ന്യൂ യൂസർ ന്യൂ യൂസറിന് ഗൈഡ് ലൈൻസ് കിട്ടും. ഇതിൽ ചെയ്യേണ്ടത് എങ്ങനെയാണ് അതൊക്കെ ഇവിടെയുണ്ട്. നെയിം ഓഫ് ദി യൂസർ, നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ. പാസ്ബുക്ക് കണ്ടിന്യൂ കൊടുക്കുക. ഇതിൽ നിങ്ങൾ ഡൊമിനിക്കലി ഇപ്പോൾ കേരള കൊടുക്കുക. സ്കോളർഷിപ്പ് കാറ്റഗറിയിൽ പ്രീ മെട്രിക് കൊടുക്കുക. നെയിം ഓഫ് സ്റ്റുഡൻറ്റ്, സ്കീം ടൈപ്പ്, സ്കോളർഷിപ്പ് സ്കീം എടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ മെയിലാണെങ്കിൽ മെയിൽ കൊടുക്കുക, ഫീമെയിൽ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇമെയിൽ ID അത് നിർബന്ധമില്ലാത്തതാണ്. ബാങ്ക് IFSC കോഡ് നിർബന്ധമുണ്ട്. വീണ്ടും അത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം, അത് നിർബന്ധമുള്ളതാണ്. അക്കൗണ്ട് നമ്പർ വീണ്ടും കൊടുക്കണം. ഇതിൽ ഈ സ്റ്റാർ കൊടുത്തിട്ടുള്ളതൊക്കെ നിർബന്ധമുള്ളതാണ്. ബാങ്ക് നെയിം, ഐഡൻറ്റിഫിക്കേഷൻ നെയിം, ആധാർ നമ്പർ കൊടുത്താൽ മതി. ക്യാപ്ച കോഡ് എന്ന് പറഞ്ഞ സാധനം അവിടെ DW54 ഇത് I ആണ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. നമ്മൾ ഇതൊന്നും പൂരിപ്പിച്ചില്ലെങ്കിൽ അത് റെഡി ആവില്ല എന്നുള്ളതാണ്. അത് നമുക്ക് കണ്ടിന്യൂ നേരത്തെ കൊടുത്തു. അവസാനം ഫസ്റ്റ് ടൈം ലോഗിൻ ആഫ്റ്റർ എൻ്ററിങ് OTP. അപ്പോൾ ഇതിൽ സെൻഡ് ചെയ്യുമ്പോൾ OTP കിട്ടും. ആ OTP ടൈപ്പ് ചെയ്ത് കൊടുത്താണ് ബാക്കി ചെയ്യേണ്ടത്. ഞാനിപ്പോൾ റിന്യൂവലായ കാരണം എനിക്കിപ്പോൾ ചെയ്തതാണ്. ഞാൻ ചെയ്ത് കഴിഞ്ഞു റിന്യൂ. ഓക്കെ, ഇതിപ്പോൾ ഇപ്പോൾ ഞാൻ കാണുന്നതിന് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്ന ചെറിയ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.